മുട്ട കഴിച്ചിട്ട് ഈസിയായിട്ട് ഷുഗർ കുറയ്ക്കാൻ പറ്റും. മുട്ട കഴിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. മുട്ട കഴിച്ചിട്ട് കൊളസ്ട്രോൾ കുറയ്ക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഇത്രയും കൂടുതൽ മുട്ട പ്രൊമോട്ട് ചെയ്യുന്ന ആൾ ഞാനായിരിക്കും. കാരണം എൻ്റെ എല്ലാ ഭൂരിഭാഗം വീഡിയോകളിൽ ഞാൻ പറയാറുണ്ട്. എൻ്റെ അടുത്ത് ഞാൻ 4 ലക്ഷത്തിലധികം കൺസൾട്ടേഷൻ ചെയ്തിട്ടുണ്ട്. വരുന്ന ഭൂരിഭാഗം ആൾക്കാരിലും ഞാൻ പറയുന്നത് നിങ്ങൾ മുട്ട കഴിക്കും. പറയുമ്പോൾ എല്ലാവരും അയ്യോ മുട്ടയുടെ മഞ്ഞ അത് പ്രശ്നമാണ്, ബ്ലോക്കാണ് എന്ന് വെച്ചാൽ ഇത് കൂടുതൽ പറയുന്ന ആരാന്നറിയോ? ഒരു 50-60 വയസ്സിന് മുകളിലോട്ടുള്ളവരാണ്. കാരണം ആ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു. അത് മാറിയിട്ട് മുട്ടയുടെ മഞ്ഞയും കൊളസ്ട്രോളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും ഡോക്ടർമാർ അത് പറയത്തില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും റിസർച്ചുകളിൽ എല്ലാം അറിയുന്നതുകൊണ്ട് ഒരു 30 വയസ്സിന് താഴെയുള്ള ആളുകളിൽ നല്ല ധാരണയുണ്ട് മുട്ട എന്ന് പറയുന്നത് ഭയങ്കര നല്ലൊരു ഫുഡാണെന്നുള്ളത്.